ഒടുവിൽ കേന്ദ്ര സർക്കാർ പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാൻ നിർബന്ധിതരായി. ഇത് ബി ജെ പി സർക്കാരിൻ്റെ മഹാമനസ്കതയാണെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഇത് ജനരോഷത്തിൻ്റെ ഫലമാണ് ഈ തീരുമാനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നാട്ടിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ്സിന് ഉൾപ്പെടെയുള്ള പല പാർട്ടികൾക്കും ഇക്കാര്യത്തിൽ യാതൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരുപക്ഷെ ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണ് ഇതിനെതിരെ പരസ്യമായെങ്കിലും രംഗത്തിറങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന് പോലും ഈ ക്രൂരമായ ഇന്ധനവിലക്കെതിരെ മുന്നിട്ടിറങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കാര്യം. ഇന്ധനവിലക്കെതിരെ കോൺഗ്രസിന് ഇറങ്ങാൻ ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് യു പി എ സർക്കാർ ഭരിക്കുമ്പോൾ മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് പെട്രോളിയം കമ്പനികൾക്ക് തോന്നുന്നത് പോലെ പെട്രോളിൻ്റെ വില വർദ്ധിപ്പിക്കാൻ അന്ന് അനുവാദം കൊടുത്തത്. എന്നിട്ട് ഇപ്പോൾ ബി ജെ പി സർക്കാർ അന്ന് ഇതിനെതിരെ സമരം ചെയ്യുകയും കാളവണ്ടിയിലേറി സമരം ചെയ്ത് പ്രതിഷേധ സമരം നടത്തുകയും ചെയ്തവരല്ല എന്ന് കേന്ദ്രത്തിലെ മന്ത്രിമാരും വലിയ പദവിയിലൊക്കെ ഇരിക്കുന്നവരാണ്. പക്ഷേ ഇതിന് എല്ലാ ഒത്താശയും അന്ന് ചെയ്തു കൊടുത്ത കോൺഗ്രസിന് ഇക്കാര്യത്തിൽ പരസ്യമായിട്ട് പ്രതിഷേധത്തിന് ഇറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഒടുവിൽ കേരളത്തിലെങ്കിലും എറണാകുളത്ത് സമരം നടത്താനിറങ്ങി ആകെ പണിപാളിയ അവസ്ഥയുമായി. ജോജു ജോർജ് എന്ന സിനിമാടനെത്തി രംഗം കൈയടക്കിയോടുകൂടി കോൺഗ്രസ്സുകാർക്ക് ഈ സമരം പിൻവലിക്കണോ തുടരണമോ എന്നുള്ള സംശയത്തിൽ പോലുമായി. കാരണം നേരെ ചൊവ്വെ ഒരു സമരം നടത്തി വലിയ മുൻപരിചയമില്ലാത്ത കോൺഗ്രസ്സുകാർക്ക് എങ്ങനെ ജനങ്ങളെ നേരിട്ട് ബാധിക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാതെ ഒരു സമരം ചെയ്യണമെന്ന് കൃത്യം അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് നമ്മൾ കൊച്ചിയിലും കണ്ടത്. എന്തായാലും കേന്ദ്ര സർക്കാർ പെട്ടെന്ന് ഈ ഒരു തീരുമാനമെടുത്തത് ഒരു ദീപാവലി സമ്മാനമായിട്ട് നമുക്ക് കരുതാനും ആകില്ല. കഴിഞ്ഞ ദിവസം നടന്ന വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭയിലേക്കും ഒന്ന് രണ്ട് ലോക്സഭാ സീറ്റുകളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ഫലം തിരിച്ചടി തന്നെയാണ് ബി ജെ പി സർക്കാരിനെ പെട്ടെന്ന് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ അല്ലെങ്കിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ നാടായ ഹിമാചൽ പ്രദേശിൽ എല്ലാ സീറ്റിലും പാർട്ടി നാല് സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നാല് സീറ്റിലും ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ കർണാടക മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുടെ ജന്മസ്ഥലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ദയനീയ പരാജയമായിരുന്നു. ചില സ്ഥലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച പൈസ പോലും കിട്ടാത്തൊരവസ്ഥ വന്നു. ഇതെല്ലാം തന്നെ ഇന്ധനവില വർധനയുടെയും രാജ്യത്തെ കർഷക പ്രക്ഷോഭത്തോട് മുഖം തിരിച്ച് നിന്നതിൻ്റെയും അല്ലെങ്കിൽ അവരെ ക്രൂരമായി നേരിടാൻ ശ്രമിച്ചതിൻ്റെയും ഒരു പരിണത ഫലം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ ജനങ്ങളെക്കുറിച്ച് പൊതുവെ കേന്ദ്ര സർക്കാർ ഒരു ധാരണയുള്ളത് ഇവർ തീരെ പ്രതികരണശേഷിയില്ലാത്ത ഒരു വിഭാഗം എന്നാണ്. അവർക്ക് അല്പം ചരിത്രബോധം ഉണ്ടായിരിക്കുന്ന നല്ലതാണ്. ഇന്ത്യയിൽ ആദ്യമായി ഫാസിസ്റ്റ് ഭരണശൈലി കൊണ്ടുവന്ന 75 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 77 വരെ 1977 വരെ ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയ കോൺഗ്രസ്സിന് ഈ രാജ്യത്തെ ജനം കൊടുത്ത തിരിച്ചടി 77 തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പരാജയപ്പെട്ടിരുന്നു എന്നാണ്. അന്നും കേരളത്തിൽ ഒരുപക്ഷെ സാക്ഷരതയിലും മറ്റെല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ മാത്രമാണ് കോൺഗ്രസ്സിന് അന്ന് ഭരണം നിലനിർത്താൻ കഴിഞ്ഞത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പാർട്ടി തകർന്നടിയുകയായിരുന്നു. അപ്പം ഈയൊരു ഓർമ്മ ബി ജെ പി നേതാക്കൾക്കും ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കേരളത്തിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന ഒരു മേഖല തന്നെയാണ് കേരളം. കാരണം ഏറ്റവും ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്ധനവിലയിൽ ഉണ്ടാകുന്ന നേരിയ മാറ്റങ്ങൾ പോലും കേരളത്തിലെ ജനജീവിതം ദുസ്സഹമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് അറിയേണ്ടത് കേരളം ഇതിൻ്റെ വാറ്റ് നികുതി കുറയ്ക്കുമോ എന്നുള്ളതാണ്. നിലവിൽ അതിനുള്ള സാധ്യത കുറവാണ്. എങ്കിലും കേരള സർക്കാർ മറ്റ് 9 ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വാറ്റ് നികുതി കുറച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശ് ആണെങ്കിൽ 12 രൂപയാണ് കുറച്ചത്. കർണാടക, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളും വാറ്റ് നികുതി കുറച്ചിട്ടുണ്ട്. അപ്പോൾ കേരളവും ഇത്തരത്തിൽ ഒരു അനുകൂല നിലപാട്, കേരള സർക്കാരും ഇത്തരത്തിലൊരു അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഈ ഒരു തീരുമാനം ഈ നാട്ടിലെ ജനങ്ങളുടെ ഇച്ഛാശക്തിയുടെ അല്ലെങ്കിൽ അവരുടെ സാമാന്യ ബുദ്ധിയുടെ വിജയമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒരു ജനതയെ തങ്ങൾക്ക് അധികാരം ഏൽപ്പിച്ചെന്നവർ എന്നുള്ള ധാരണയിൽ എന്തും ചെയ്യാം എന്ന് കരുതുന്ന ഭരണാധികാരികൾക്കേറ്റ ഏറ്റവും വലിയ മുന്നറിയിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പി സർക്കാർ ഇനിയും കൂടുതൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം അടുത്ത വർഷം ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടത്തെ കർഷകരായ അധ്വാനശീലരായ ജനങ്ങളടുത്ത് ഇത്തരം വിലകയറ്റം മറ്റും ഉയർത്തി അവരുടെ ജീവിതം തകർക്കാൻ ശ്രമിച്ചാൽ
ബാലറ്റിലൂടെ അവർ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് പഴയ ചരിത്രം ഓർമ്മയുള്ള ബി ജെ പി നേതാക്കൾക്കെങ്കിലും ഈ കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഭരണാധികാരികളെ ഓർമ്മിപ്പിച്ച് കാണും. അതുകൊണ്ട് തന്നെ ഇത്തരം ജനദ്രോഹപരമായ നടപടികളുമായി കേന്ദ്ര സർക്കാർ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ തിരിച്ചടി ഭയാനകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഒന്നറിയേണ്ടത് കേരള സർക്കാരും ഇക്കാര്യത്തിൽ വാറ്റ് നികുതിയുടെ കാര്യത്തിൽ കുറച്ചെങ്കിലും ഇളവ് അനുവദിക്കണം. എന്നാൽ മാത്രമേ ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്കും അതൊരു ആശ്വാസമായി ഭവിക്കുകയുള്ളൂ.